Malayalam Dream Unboxing എന്ന ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പവർ ബാങ്ക് അൺബോക്സ് ചെയ്യാൻ പോകുന്നത് ഷോമിന്റെ Mi 2i എന്ന ബ്രാൻഡ്. അപ്പോൾ നമുക്ക് വീഡിയോയിൽ പോകാം. വീഡിയോയിൽ പോകുന്ന മുമ്പ് ഇനി ലൈക്ക് ചെയ്ത കൂട്ടാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടുതന്നെ ബെൽ ഐക്കൺ അമർത്തുക. ഓക്കേ ഫ്രണ്ട്സ്, വീഡിയോയിൽ പോകാം. അപ്പോൾ ഇതാണ് നമ്മുടെ പവർ ബാങ്കിന്റെ ബോക്സ്. ആദ്യം തന്നെ Mi പവർ ബാങ്ക് 2i എഴുതിയിട്ടുണ്ട്. 10000 mAh ആണ്. 0.2 watt ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ടിംഗ് ആണ്. അപ്പോൾ നമുക്ക് അൺബോക്സിങ് ചെയ്യാം. ഓപ്പൺ ചെയ്യുമ്പോൾ ഉള്ളിലൊരു ബോക്സ് കാണാം. ബോക്സ് ഓപ്പൺ ചെയ്ത് നോക്കാം എന്തെല്ലാം ഉണ്ടെന്ന്. ആദ്യം തന്നെ നമ്മുടെ ഡിവൈസ് കാണാം, അത് മാറ്റി വയ്ക്കാം. കുറച്ച് കാർഡിൽ അപ്പോൾ നമ്മുടെ കേബിൾ കാണാം. അപ്പോൾ ബോക്സിൽ അത്രയേ ഉള്ളൂ. നമുക്ക് പവർ ബാങ്ക് എങ്ങനെയുണ്ട് നോക്കാം. നമ്മൾ എടുത്തത് ബ്ലാക്ക് കളറാണ്. ഇവിടെ ആയിട്ട് MI എഴുതിയിട്ടുണ്ട്. താഴെ വരുമ്പോൾ 10000 mAh എഴുതിയിട്ടുണ്ട്. ഇത് അലുമിനിയം കോട്ടിംഗ് ആണ്. മുകൾ വശത്ത് വരുമ്പോൾ 2 ഔട്ട്പുട്ടാണ് ഉള്ളത്. ഒരേ ടൈമിൽ നമുക്ക് 2 മൊബൈൽ ചാർജ് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ തൊട്ടടുത്തായിട്ട് 4 LED ഇൻഡിക്കേറ്റർ ഉണ്ട്. അതൊരു ഇതിൻ്റെ പ്ലസ് പോയിൻ്റ് ആണ്. പല പവർ ബാങ്കിലും ഇങ്ങനെ ഒരു ഇൻഡിക്കേറ്റർ വരുന്നില്ല. തൊട്ടേന് ഒരു പവർ ബട്ടൺ ഉണ്ട്. അത് പ്രസ് ചെയ്താൽ നമുക്ക് എത്ര ശതമാനം പവർ ബാക്കപ്പ് ഉണ്ടെന്ന് നമുക്ക് അറിയാൻ സാധിക്കും. ഈ പവർ ബാങ്ക് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. വേണ്ടവർക്ക് അതിൽ പോയി വാങ്ങാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്തോളൂ ഗൈസ്. ഇനിയും ലൈക്ക് ചെയ്ത കൂട്ടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ട് തന്നെ ബെൽ ഐക്കൺ അമർത്തുക. ഓക്കെ ഫ്രണ്ട്സ്, ബൈ.